നെല്ലിയാമ്പതിയുടെ തലയെടുപ്പായ ചില്ലിക്കൊമ്പൻ ഇനിയില്ല. ആളിയാർ ഡാമിൽ നിന്നും പോകുന്ന കനാലിൽ വീണാണ് ചില്ലിക്കൊമ്പൻ ചരിഞ്ഞത് എന്നാണ് അറിയാൻ കഴിയുന്നത്. കനാൽ നീന്തിക്കിടക്കുന്നതിനിടയിൽ ഒഴുക്കിൽപ്പെട്ട് മുങ്ങിപ്പോവുകയായിരുന്നു. മുളകുപോലെയുള്ള കൊമ്പുകൾ ആയതുകൊണ്ടാണ് ചില്ലിക്കൊമ്പൻ എന്ന പേര് വരാൻ കാരണം. നെല്ലിയാമ്പതിയിലെ പാടികൾക്കിടയിൽ പേരയ്ക്കയും മാവും പ്ലാവും കുലുക്കി പഴങ്ങൾ തിന്ന് ആരെയും ഉപദ്രവിക്കാതെ സ്വൈര്യ ജീവിതം നയിച്ച ആനയായിരുന്നു ചില്ലിക്കൊമ്പൻ. മതപ്പാടുള്ള സമയത്ത് നെല്ലിയാമ്പതിയിൽ നിന്നും മലയിറങ്ങി 10-40 കിലോമീറ്റർ കാൽനടയായി സഞ്ചരിച്ച് പറമ്പിക്കുളം ആളിയാർ വനമേഖലയിൽ എത്തി അവിടുത്തെ ആനകളുമായി കൂട്ടുകൂടുന്ന പതിവുള്ള ആളായിരുന്നു ചില്ലിക്കൊമ്പൻ. ചങ്ങലകൾക്ക് അടിമപ്പെടാതെ ചില്ലിക്കൊമ്പൻ ജീവിച്ചതും സ്വന്തം ഇഷ്ടപ്രകാരമാണ്. ഒടുവിൽ മടങ്ങിയതും ആ കാടിൻ്റെ മടിത്തട്ടിലേക്ക് തന്നെയാണ്. മനുഷ്യൻ്റെ ക്രൂരതകൾക്ക് ഇരയാകാതെ പ്രകൃതിയുടെ സ്വാഭാവികമായ നിയമത്തിന് കീഴടങ്ങി തികച്ചും ശാന്തമായി അവൻ ഈ ലോകത്തോട് വിട പറഞ്ഞു. നെല്ലിയാമ്പതിയുടെ ആ സ്വതന്ത്ര ആത്മാവിന് പ്രണാമം.